ഫ്രണ്ട്സ്, നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. boAt 170 ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ അൺബോക്സിംഗ് വീഡിയോയും അതിൻ്റെ റിവ്യൂ ആയിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. താഴെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും താഴെ കമൻറ്റ് കൊടുക്കുക. ഈ ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ വില 1200 രൂപയാണ്. ആമസോണിൽ നിന്നാണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. ബോക്സിലുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. boAt 170യുടെ ഒരു സ്പീക്കർ ഉണ്ട്, പിന്നെ യൂസർ മാനുവൽ, മൈക്രോ USB കേബിള്, AUX കേബിള്. ഈ 4 ഐറ്റംസ് ആണ് ഈ ബോക്സിലുള്ളത്. ബോക്സിന് പുറത്ത് ഇവർ വില കൊടുത്തിട്ടുള്ളത് 2990 രൂപയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. 2990 രൂപ. ഞാനിത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചത് 1200 രൂപയ്ക്കാണ്. ബോക്സിന് പുറത്തായിട്ട് ഇതിൻ്റെ ബാറ്ററി ലൈഫ് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നോക്കാം. എക്സ്റ്റൻഡഡ് 1800 mAh ലിഥിയം ബാറ്ററിയാണ് ഇതിന് യൂസ് ചെയ്തിട്ടുള്ളത്. ബാറ്ററി ഫുള്ളാക്കിയാൽ 6 മണിക്കൂർ വരെ നമുക്കിത് യൂസ് ചെയ്യാം. കൂടാതെ ഈ ബ്ലൂടൂത്ത് സ്പീക്കർ വാട്ടർ റെസിസ്റ്റൻ്റ് ആണ് കൊടുത്തിരിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ വായിച്ച ബ്ലൂടൂത്ത് സ്പീക്കറിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ്. നമുക്കിനി ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൽ എന്തൊക്കെയുള്ളതെന്നും പിന്നെ ഇതിൻ്റെ റിവ്യൂ ആണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ ഒരു സ്റ്റിക്കർ ഉണ്ട്. സ്റ്റിക്കർ പൊട്ടിക്കണം ആദ്യം. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു ബ്ലൂ കളറാണ്. boAt 170 ബ്ലൂടൂത്ത് സ്പീക്കർ ബ്ലൂ കളറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറാണ് ബ്ലൂ. ഏറ്റവും ടോപ്പിലായിട്ട് 4 ബട്ടൺ ഉണ്ട്. 2 ബട്ടൺ വോളിയം അപ്പ് ആൻഡ് ഡൗൺ, ഒന്ന് ബ്ലൂടൂത്ത് പെയറിംഗ് ബട്ടൺ, 4ാമത്തെ ബട്ടൺ മൾട്ടി ഫംഗ്ഷനാണ്. കൂടാതെ ഒരു LED ഇൻഡിക്കേറ്ററും ഇൻബിൽട്ട് മൈക്കും ഇതിലുണ്ട്. ഏറ്റവും താഴെയായിട്ട് ആംബിയർ, വോൾട്ട് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. സൈഡിലായിട്ട് ഒരു ഓപ്പണിംഗ് കാണാം. ഈ ഓപ്പണിങ്ങിലൂടെയാണ് നമ്മൾ ചാർജ് ചെയ്യേണ്ടത്, SD കാർഡ് ഇടേണ്ടത്, AUX കേബിൾ കണക്ട് ചെയ്യേണ്ടത്. ഇതൊക്കെ ഈ ഓപ്പണിങ്ങിലൂടെയാണ്. ചാർജിങ് പോർട്ട് നമ്മുടെ മൊബൈൽ ഫോണൊക്കെ പോലത്തെ ഒരു ചാർജിങ് പോർട്ടാണ്. AUX കേബിളിൻ്റെ ഒരു കണക്ഷൻ ഉണ്ട്. പിന്നെ SD കാർഡ് ഇടാനുള്ള ഒരു പോക്കറ്റ് ഉണ്ട്. ഇതിൻ്റെ കൂടെ നമുക്കൊരു ചാർജിങ് കേബിൾ ഉണ്ട്. ചാർജിങ് കേബിൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. കൂടാതെ ഒരു AUX കേബിൾ ഉണ്ട്. ഈ സാധനങ്ങൾ കൂടാതെ വാറൻറ്റി പേപ്പർ, യൂസർ മാനുവൽ ഒക്കെയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഒരു ബ്രൗഷർ കൊടുത്തിട്ടുണ്ട്. പിന്നെ വാറൻറ്റി കാർഡ്, 1 ഇയർ വാറൻറ്റി ഉണ്ട് ഇതിന്. അപ്പോൾ നമുക്കിതൊന്ന് ചാർജ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചാർജിങ് കേബിൾ മാത്രമേ ഉള്ളൂ. ബാക്കി ചാർജിങ് ഡിവൈസൊക്കെ എൻ്റെ മൊബൈലിൻ്റേതാണ്. അത് വെച്ച് നമുക്കൊന്ന് ചാർജ് ചെയ്ത് നോക്കാം. ചാർജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു LED ഇൻഡിക്കേറ്റർ ഉണ്ട്. അതിൽ റെഡ് ലൈറ്റാണ് കത്തുക. ചാർജ് ഫുള്ളായി കഴിഞ്ഞാൽ അത് ഗ്രീൻ ലൈറ്റ് കത്തും. നമുക്കിനി AUX കേബിൾ മറ്റൊരു മൊബൈൽ ഫോണായിട്ട് കണക്ട് ചെയ്ത് നോക്കാം. AUX കേബിൾ വെച്ചിട്ട് നമുക്കൊരു വീഡിയോ പ്ലേ ചെയ്ത് നോക്കാം. സൗണ്ട് ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്യാം. സ്പീക്കർ ഓണാക്കാൻ ഈ ബട്ടൺ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കണം. നമുക്കിനി AUX കേബിൾ കണക്ട് ചെയ്തിട്ട് ഒരു വീഡിയോ പ്ലേ ചെയ്ത് നോക്കാം. ഒരു സൗണ്ടും തന്നെ കേൾക്കുന്നില്ല. എന്താ പ്രശ്നം എന്നറിയില്ല. ഞാൻ കണക്ട് ചെയ്തതില്ല പ്രശ്നമാണോ അതോ ഇനി ഡിവൈസിൻ്റെ കംപ്ലൈൻ്റ് ആണോ എന്നൊന്നും അറിയില്ല. ഒരു സൗണ്ടും തന്നെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല. AUX കേബിൾ കണക്ട് ചെയ്യുമ്പോൾ മാത്രമാണ് ഈ പ്രശ്നം. പെട്ടെന്ന് സൗണ്ട് നിന്ന് പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. നമുക്കിനി ബ്ലൂടൂത്ത് വെച്ചിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. അതിനുവേണ്ടി ബ്ലൂടൂത്ത് ഓൺ ആക്കുക. കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ boAt 170 അവിടെ കാണും. അത് ക്ലിക്ക് ചെയ്ത് കണക്ട് ചെയ്യുക. നമുക്കിനി ഒരു വീഡിയോ പ്ലേ ചെയ്തിട്ട് സൗണ്ട് എങ്ങനെയുണ്ട് എന്ന് ചെക്ക് ചെയ്യാം. മാത്രം ഈ ആപ്പ് യൂസ് ചെയ്യുക. നമുക്കപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നോക്കാം. ആദ്യം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കയറിയിട്ട് ഈ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. പ്ലേ സ്റ്റോറിൽ കയറി സെക്കൻഡ് എന്ന് സെർച്ച് ചെയ്താലും ഈ ആപ്പ് കിട്ടും. ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ ഫെസിലിറ്റീസ് എന്തൊക്കെ നോക്കാം. ഓൺ ചെയ്യാം, മെസ്സേജൊക്കെ, അങ്ങനെ ഒരുപാട് സർവീസുകളുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ചെയ്തതിന് ശേഷം USA ഏതെങ്കിലും ഒരു കോഡ് അടിക്കുക. നമ്മളിതിലൊരു കാര്യം നോക്കാൻ വിട്ടുപോയി. അതായത് എത്ര ഡിസ്റ്റൻസ് വരെ നമുക്കിതിൻ്റെ ബ്ലൂടൂത്ത് റേഞ്ച് കിട്ടും എന്ന്. നമുക്കപ്പോൾ ആ കാര്യം കൂടി നോക്കിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ആ TV സ്റ്റാൻഡിന് മുകളിലാണ് ഫോൺ വെച്ചിട്ടുള്ളത്. ബ്ലൂടൂത്ത് സ്പീക്കർ ഇത് എൻ്റെ കയ്യിലുണ്ട്. ബ്ലൂടൂത്ത് സ്പീക്കർ എൻ്റെ കയ്യിലുണ്ട്. ഫോൺ അവിടെ വെച്ചിട്ടുള്ളത്. ഇത്രയും ഡിസ്റ്റൻസ് വെച്ചിട്ട് നമുക്ക് റേഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ഈ മാപ്പ് 2 വിരൽ കൊണ്ടാണ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത്. നമുക്കിനി കുറച്ച് അപ്പുറത്തെ റൂമിലേക്ക് ഒന്ന് പോയി നോക്കാം, റേഞ്ച് കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. നമ്മളിപ്പോൾ ഇത്രയും ഡിസ്റ്റൻസ് വന്നു. ആ കാണുന്ന TV സ്റ്റാൻഡിൻ്റെ മുകളിലാണ് ഞാൻ ഫോൺ വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒന്ന് നമുക്ക് റേഞ്ച് കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഈ കാണുന്ന ബോക്സിൽ നമ്മുടെ ഇമെയിൽ ID കൊടുക്കും. ഈ സ്പീക്കർ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഞാൻ അത്രയും ദൂരം വെച്ചിട്ട് എനിക്കിതിൻ്റെ റേഞ്ച് കിട്ടുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ എവിടെയോ വെച്ച് അത് എത്രയും ദൂരത്ത് നമ്മൾ ഇത് വെച്ചിട്ടും ഇതിൻ്റെ റേഞ്ച് നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്നുണ്ട്. ഇനി താഴെ ഫ്ലോറിലേക്ക് ഒന്ന് പോയി നോക്കാം. ഫോണിപ്പോൾ മുകളിലത്തെ നിലയിലും ഞാനിപ്പോൾ താഴത്തെ നിലയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, പരിശോധിക്കാം. ഇതിനൊന്ന് സൂം ചെയ്യുക. 2 വിരൽ ഉപയോഗിച്ച് സൂം ചെയ്യണം. ഒറ്റ വിരൽ കൊണ്ടാകുമ്പോൾ പറ്റില്ല, 2 വിരൽ തന്നെ. ഗേറ്റിന് പുറത്തിറങ്ങിയിട്ടൊന്ന് നോക്കാം നമുക്ക്. എന്നിട്ട് സൂം ചെയ്ത് ആദ്യം ട്രിവാൻഡ്രം സെലക്ട് ചെയ്യാം. കേരളത്തിൻ്റെ ആദ്യത്തെ സ്റ്റേഷനായ ഇപ്പോൾ ചെറിയൊരു ഡിസ്കണക്ഷൻ വരുന്നുണ്ട്, എന്നാലും പൂർണ്ണമായിട്ടും കട്ടായിട്ടില്ല, ചെറുതായിട്ട് മുറിഞ്ഞാണ് കേൾക്കുന്നത്. അപ്പോൾ ഈ ബ്ലൂടൂത്ത് സ്പീക്കർ വളരെ ഒരു കിടിലൻ സാധനമായിട്ടാണ് എനിക്ക് തോന്നിയത്. 1200 രൂപ മാത്രമേ വിലയുള്ളൂ. ഒരു 30-40 മീറ്റർ റേഞ്ച് വരെ ഇതിൻ്റെ ബ്ലൂടൂത്ത് കണക്റ്റ് ആവുന്നുണ്ട്. നല്ല കിടിലൻ സൗണ്ടാണ്, നല്ല സൗണ്ട് ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. ആരെങ്കിലും വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങുക. 1200 രൂപക്ക് പുറത്താണ്. ബോട്ടിൻ്റെ കമ്പനി പിന്നെ നമുക്കൊക്കെ അറിയാം, ക്വാളിറ്റി സാധനങ്ങളായിരിക്കും. 1200 രൂപയ്ക്ക് ഇത്രയും നല്ലൊരു സാധനം വേറെ കമ്പനി നമുക്ക് തരാൻ പോകുന്നില്ല. അപ്പോൾ ആരെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ആമസോണിൽ കയറിയിട്ട് ഈ ബോട്ട് സ്റ്റോൺ 170 ബ്ലൂടൂത്ത് സ്പീക്കർ വാങ്ങാം. വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ എനിക്ക് ഇഷ്ടമാണെങ്കിൽ, യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.